നമസ്കാരം ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരാക്രമണം അഴിച്ചുവിട്ടതിന്റെ ഒരു കാരണം ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയാണെന്ന് US പ്രസിഡന്റ് ജോ ബൈഡൻ. ഇക്കാര്യം തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും എന്നാൽ തെളിവുകളൊന്നും ഇല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനിസിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താസമ്മേളനത്തിലാണ് ബൈഡന്റെ ഈ പ്രസ്താവന. അടുത്തിടെ ന്യൂഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിക്കിടെയാണ് ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പ്രഖ്യാപിച്ചത്. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഹമാസിന്റെ ഭീകരാക്രമണത്തിന് സാധ്യതയുള്ള കാരണമായി ബൈഡൻ പരാമർശിക്കുന്നത്. മുഴുവൻ പ്രദേശത്തെയും റെയിൽവേ ശൃംഖലയുമായി സംയോജിപ്പിക്കുന്നതാണ് ഈ പദ്ധതി. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന് ബദലായി പലരും കാണുന്ന പുതിയ സാമ്പത്തിക ഇടനാഴി സെപ്റ്റംബറിലാണ് പ്രഖ്യാപിച്ചത്. G20 ഉച്ചകോടിയിൽ അമേരിക്ക, ഇന്ത്യ, സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, യൂറോപ്യൻ യൂണിയൻ എന്നിവയുടെ നേതാക്കൾ സംയുക്തമായാണ് പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യയെ ഗൾഫ് മേഖലയുമായി ബന്ധിപ്പിക്കുന്ന കിഴക്കൻ ഇടനാഴിയും ഗൾഫ് മേഖലയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന വടക്കൻ ഇടനാഴിയും ഉൾപ്പെടുന്നതാണ് ഈ പുതിയ സാമ്പത്തിക ഇടനാഴി. ജോർദാനിലെ അബ്ദുല്ല രാജാവ്, ഈജിപ്ത് പ്രസിഡന്റ്, പലസ്തീൻ പ്രസിഡന്റ്, സൗദി അറേബ്യയുടെ കിരീടാവകാശി എന്നിവരുൾപ്പെടുന്ന മേഖലയിലെ നേതാക്കളുമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചതായും ബൈഡൻ പറഞ്ഞു. പലസ്തീൻ ജനതയുടെ അഭിലാഷങ്ങൾ പരിഗണിച്ച് തന്നെ ഇസ്രായേലിന്റെ കൂടുതൽ ഏകീകരണത്തിനായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ 7 ഹമാസ് സംഘം ഇസ്രായേലിനെതിരെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 1400-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ 75 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ദിവസമായിരുന്നു അത്. ഇതിനുശേഷമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ വൻ പ്രത്യാക്രമണം ആരംഭിച്ചത്. 7000-ലധികം പലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇരുഭാഗത്തും മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായി പലസ്തീന് അനുകൂലമായി വികാരം രൂപപ്പെടുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലസ്തീൻ അനുകൂല ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുകയാണ്. കളിക്കളങ്ങളും സർവകലാശാലകളും വരെ പ്രതിഷേധങ്ങൾക്ക് വേദിയാവുകയാണ്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2500-ന് കുട്ടികൾ കൊല്ലപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ കനത്ത ജനരോക്ഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരിടുമ്പോഴാണ് ഇസ്രായേലിന്റെ ആക്രമണത്തെ ന്യായീകരിക്കാൻ പുതിയ കണ്ടെത്തലുകളുമായി അമേരിക്ക വരുന്നത്. സ്വയം കോമാളിയാകുവാൻ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റിനെ ഇത്തരം വാദങ്ങൾ സഹായിക്കുകയുള്ളൂ എന്നതാണ് സത്യം.